ഹായ് കൂട്ടുകാരെ, ഏവർക്കും ടീച്ചേഴ്സ് ഹെൽപ്പർ ചാനലിൻ്റെ ഓൺലൈൻ ക്വിസ് മത്സരത്തിലേക്ക് സ്വാഗതം. ഒക്ടോബർ 2-3 തീയതികളിലായിട്ട് ടീച്ചേഴ്സ് ഹെൽപ്പർ ചാനലിൻ്റെ നേതൃത്വത്തിൽ ഗാന്ധി ക്വിസ് മത്സരം നടത്തുന്നതായിരുന്നു പറഞ്ഞിരുന്നു അല്ലേ? അതിൻ്റെ നിർദ്ദേശങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നത്. ദയവായി ക്വിസ് മത്സരത്തിൻ്റെ എല്ലാ നിർദ്ദേശങ്ങളും കേട്ട ശേഷം മാത്രം ക്വിസ് മത്സരത്തിൻ്റെ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതിയാവും. ചിലപ്പോൾ ഈ നിർദ്ദേശങ്ങൾ കേൾക്കാതിരിക്കുന്നതാവാം നിങ്ങളുടെ തോൽവിക്ക് കാരണമാകുന്നത്. നിങ്ങൾക്ക് ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കാൻ ഒക്ടോബർ 2 11 മുതൽ ഒക്ടോബർ 3 7 വരെ, വൈകുന്നേരം 7 വരെ സമയമുണ്ട്. അതിനുള്ളിൽ ഏത് സമയത്ത് വേണമെങ്കിലും ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കാവുന്നതാണ്. ഈ മത്സരം ഫസ്റ്റ് റൗണ്ട് മത്സരമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ആവുന്നത്ര സമയമെടുത്തുകൊണ്ട് ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കാം. LP UP HS ജനറൽ, അങ്ങനെ 4 കാറ്റഗറി ആയിട്ടാണ് ക്വിസ് മത്സരം സംഘടിപ്പിക്കുന്നത്. LP ക്കും UP ക്കും കൂടി ഒരേ ലിങ്കാണുള്ളത്, അവർക്ക് ഒരു ഒരുമിച്ചുള്ള ചോദ്യങ്ങളാണ്. ജനറൽ HS ജനറൽ വിഭാഗത്തിന് മറ്റൊരു ലിങ്കാണ് ഇതിന് അനുവദിച്ചിരിക്കുന്നത്. ഇതിൽ ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങൾ മുഴുവൻ ടീച്ചേഴ്സ് ഹെൽപ്പർ ചാനൽ അപ്ലോഡ് ചെയ്ത പാർട്ട് 1 പാർട്ട് 2 വീഡിയോയിൽ നിന്ന് മാത്രമാണ്. LP UP പാർട്ട് 1 പാർട്ട് 2, HS ജനറൽ പാർട്ട് 1 പാർട്ട് 2, അങ്ങനെ 4 വീഡിയോകളാണ് അപ്ലോഡ് ചെയ്തിരുന്നത്. ഓരോ വിഭാഗത്തിനുമുള്ള വീഡിയോകളിൽ നിന്ന് മാത്രമാണ് ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആ വീഡിയോകൾ കൃത്യമായും പഠിച്ച ശേഷം മാത്രം ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കുക. അതുപോലെ തന്നെ LP UP ഒരു ലിങ്കായിട്ടും HS ജനറൽ വേറൊരു ലിങ്കായിട്ടുമാണ് ഗൂഗിൾ ഫോമിൽ ഈ ക്വിസ് മത്സരം സെറ്റ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞിരുന്നു. ഈ രണ്ട് ലിങ്കിൽ ഓരോ ലിങ്കിൽ നിന്നും ഒരു തവണ മാത്രമേ ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ശ്രദ്ധയോടെ ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കാൻ ശ്രമിക്കുക. ഈ ലിങ്ക് കൃത്യം 11 മണിക്ക്, ഒക്ടോബർ 2 കൃത്യം 11 മണിക്ക് മാത്രമേ ലിങ്ക് ഓപ്പൺ ആവുകയുള്ളൂ. അതുപോലെ തന്നെ ഒക്ടോബർ 3 വൈകുന്നേരം 7 ലിങ്ക് ക്ലോസ് ചെയ്യപ്പെടുന്നത് കൂടിയാണ്. അതുകൊണ്ട് ഈ സമയദൈർഘ്യത്തിനുള്ളിൽ തന്നെ നിങ്ങൾ ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കാൻ ശ്രമിക്കണം. ഇതിൻ്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നത് LP UP HS ജനറൽ, അങ്ങനെ 4 കാറ്റഗറി ആയിട്ട് തന്നെയാണ് റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നത്. ഇതിൽ ഒരേ മാർക്ക്, ഒന്നിൽ കൂടുതൽ പേർക്ക് ഒരേ മാർക്ക് ലഭിക്കുകയാണ് എങ്കിൽ അവരെ മാത്രം വെച്ച് ഒരു ഫൈനൽ മത്സരം കൂടി നടത്തി ഒരു വിജയിയെ പ്രഖ്യാപിക്കുന്നതാണ്. ഇതിൻ്റെ ഫൈനൽ മത്സരം ഒക്ടോബർ 7 വൈകുന്നേരം 7:30 ഈ മത്സരത്തിൻ്റെ ഫൈനൽ മത്സരം സംഘടിപ്പിക്കുക. പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്, ഇതിൽ മുഴുവൻ മാർക്കും നേടിയ മത്സരാർത്ഥികളിൽ നിന്നും ഒരു വിജയിയെ കണ്ടെത്താൻ വേണ്ടി മാത്രമാണ് ഫൈനൽ മത്സരം സംഘടിപ്പിക്കുന്നത്. അപ്പോൾ ഒന്നിൽ കൂടുതൽ മത്സരാർത്ഥികൾ വിജയിക്കുന്നുണ്ട് എങ്കിൽ മാത്രം, ഇതിൽ നിന്ന് തന്നെ ഒരു മത്സരാർത്ഥി മാത്രമാണ് മുഴുവൻ ആൻസറും നേടിയെങ്കിൽ അവരെ വിജയിയായിട്ട് പ്രഖ്യാപിച്ച് ഈ മത്സരം ഇതോടെ അവസാനിപ്പിക്കുന്നതാണ്. വിജയിക്ക് ടീച്ചേഴ്സ് ഹെൽപ്പർ ചാനലിൻ്റെ വക സമ്മാനങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ മത്സരത്തിൽ മുഴുവൻ മാർക്കും നേടുന്ന എല്ലാ മത്സരാർത്ഥികൾക്കും റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്ന സമയത്ത് അവർക്കുള്ള ഡിജിറ്റൽ സർട്ടിഫിക്കറ്റ് കൂടെ ആ റിസൾട്ടിൻ്റെ കൂടെ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗപ്പെടുത്താം. ഇത് ഫസ്റ്റ് റൗണ്ട് മത്സരമാണ്, ഇതിൽ സമയം ബാധകമല്ല. എന്നാൽ ഫൈനൽ മത്സരം ഒക്ടോബർ 7 നടക്കുന്ന ഫൈനൽ മത്സരത്തിൽ 7:30 ആ മത്സരം തുടങ്ങുക. ഒക്ടോബർ 7 7:30 മാത്രമേ ആ ലിങ്ക് ഓപ്പൺ ആവുകയുള്ളൂ. അതിന് മുമ്പ് നിങ്ങൾക്ക് അതിൻ്റെ ലിങ്ക് അതിന് ഒക്ടോബർ 7 രാവിലെ തന്നെ ടീച്ചേഴ്സ് ഹെൽപ്പർ ചാനൽ വഴി നിങ്ങൾക്ക് ലഭ്യമാകും. അതിൻ്റെ ലിങ്ക് 7:30 മാത്രമേ അന്ന് ഓപ്പൺ ആവുകയുള്ളൂ. അതിൽ ഇതേപോലെ ഒന്നിൽ കൂടുതൽ പേർ മുഴുവൻ ആൻസറും ശരിയാക്കുന്നുണ്ട് എങ്കിൽ അതിൽ ആദ്യം ആരാണോ മുഴുവൻ ആൻസറും ശരിയാക്കി സബ്മിറ്റ് ചെയ്തത് അവരെയായിരിക്കും അതിൽ വിജയിയായിട്ട് പ്രഖ്യാപിക്കുക. അപ്പോൾ LP UP HS ജനറൽ, അങ്ങനെ 4 കാറ്റഗറി ആയിട്ട് ഓരോ വിജയികളെ പ്രഖ്യാപിച്ച് അവർക്ക് സമ്മാനം നൽകുന്നതാണ്. നിങ്ങൾക്കുള്ള സമ്മാനം ബൈ കൊറിയർ ആയിട്ടാണ് നിങ്ങൾക്ക് എത്തിച്ചേരുക. അതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് കോള് മുഖേന നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുകയും നിങ്ങളുടെ അഡ്രസ്സ് കളക്ട് ചെയ്ത് കൊറിയറായിട്ട് സമ്മാനങ്ങൾ എത്തിക്കുകയാണ് ചെയ്യുക. ഇപ്പോൾ കൊറോണ വ്യാപനം ആയതുകൊണ്ട് ഇതുവരെ നടത്തിയ മത്സരങ്ങൾക്കുള്ള സമ്മാനമെല്ലാം ഞങ്ങളിവിടെ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കൊറോണ എന്ന് ശമിക്കുന്ന വശം അവയ്ക്കുള്ള സമ്മാനങ്ങളെല്ലാം ബൈ കൊറിയറായിട്ട് അതാത് അഡ്രസ്സുകളിൽ എത്തിക്കുന്നതായിരിക്കും. അതുവരെ ദയവായിട്ട് ക്ഷമിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാ മത്സരാർത്ഥികൾക്കും വിജയാശംസകൾ നേരുന്നു. അപ്പോൾ എല്ലാവരും നന്നായി പഠിച്ച് ക്വിസ് മത്സരത്തിൽ അറ്റൻഡ് ചെയ്യുക. ഈ മത്സരം ദയവായിട്ട് ആരോഗ്യകരമായ മത്സര ബുദ്ധിയോടുകൂടി മാത്രം എടുക്കുക. ഈ ലോക്ക്ഡൗൺ കാലത്ത് നിങ്ങൾക്കായിട്ട്, നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങൾക്കായിട്ട് ഒരു മത്സരം, ഒരു ക്വിസ് മത്സരം സംഘടിപ്പിക്കാനായിട്ടുള്ള ഒരു പദ്ധതി മാത്രമാണ്. ഈ മത്സരത്തിൽ നിന്നും സമ്മാനങ്ങൾ നേടുക എന്നതിലുപരി ഈ ക്വിസ് മത്സരത്തിലൂടെ ഒത്തിരി അറിവുകൾ നേടുക, അതുപോലെ തന്നെ കുട്ടികളിൽ
ക്വിസ് മത്സരത്തിൻ്റെ ഒരു വാസന ഉണ്ടാക്കിയെടുക്കുക, ക്വിസ് മത്സരത്തിനോടുള്ള കുട്ടികളുടെ പേടി മാറ്റിയെടുക്കുക എന്നൊരു ഉദ്ദേശശുദ്ധി മാത്രമാണ് ഈ മത്സരത്തിലുള്ളത്. ഇതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ദയവായിട്ട് ക്ഷമിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഈ ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കാനുള്ള ഗൂഗിൾ ഫോം ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എൽ പി യു പി ഒരു ലിങ്കായിട്ടും HS ജനറൽ വേറൊരു ലിങ്കായിട്ടും, അങ്ങനെ രണ്ട് ലിങ്കായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് താഴെയായിട്ട് ഓരോ വിഭാഗത്തിൻ്റെയും പഠനസഹായി കൂടി നൽകിയിട്ടുണ്ട്. അപ്പോൾ പഠനസഹായി കണ്ട് പഠിച്ച ശേഷം മാത്രം ഈ അതാത് ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്ത് ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കുക. ഈ ക്വിസ് മത്സരത്തിൻ്റെ ഉത്തരസൂചിക 4 October രാവിലെ 10 AM അതുപോലെ തന്നെ റിസൾട്ട് 4 October വൈകുന്നേരം 5 AM ടീച്ചേഴ്സ് ഹെൽപ്പർ ചാനലിലൂടെ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. ഇതുപോലുള്ള എല്ലാ വീഡിയോസും മത്സരങ്ങളെല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ടീച്ചേഴ്സ് ഹെൽപ്പർ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൾ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി വിജയാശംസകൾ നേരുന്നു. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോമായി ഉടൻ തന്നെ കാണാം. ഏവർക്കും നന്ദി, നമസ്കാരം, ബൈ.